ഹായ് ഫ്രണ്ട്സ്, മണാലി കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ എൽവിൻ ഫെർണാണ്ടസ്. നമ്മളിപ്പോൾ കാണുന്നത് മണാലി ആപ്പിൾ തോട്ടങ്ങളാണ്. രാത്രി ഫുള്ള് ഡൽഹി ടു മണാലി ബസ്സിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഏകദേശം 12 മണിക്കൂറായി. നമ്മുടെ ബസ് മണാലി എത്തി. സ്റ്റെഫിയൊക്കെ തണുത്ത് ഉറച്ചിരിക്കണ്. നമ്മളെ അടുത്ത വണ്ടിയിലോട്ട് കയറാൻ പോണു. ഈ സ്കോർപ്പിയോ ആണ് നമ്മുടെ അടുത്ത വണ്ടി. അയ്യോ, ഇവിടെ ഇത്രയും തണുപ്പാണെങ്കിൽ മലയുടെ മുകളിൽ എന്തായിരിക്കും. നമ്മ മണാലി എത്തി. ബസ് ഇറങ്ങിയിട്ട് ഇപ്പൊ കാറിലോട്ട് കയറിയിരിക്കണ്. വണ്ടി സ്കോർപ്പിയോ വണ്ടിയാണ്. അപ്പോൾ ഡീസൽ വണ്ടി ആയതുകൊണ്ട് ഹീറ്റ് ചെയ്യണ വണ്ടി. അപ്പം പിന്നെ നമ്മൾ ഹോട്ടലിലേക്കാണ് പോണത്. അവിടെ ചെന്ന് ഫ്രഷ് ആയിട്ട് ഇനി അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകും. നമ്മൾ ഹോട്ടലിലെത്തി. പാരഡൈസ്. കേറിക്കോ. റിസപ്ഷൻ ചെന്ന് പറ. ഇതാണ് നമ്മുടെ റൂം. ഇതൊക്കെയാണ് ബാത്റൂം. റൂമിൽ നിന്നുള്ള സീനറി. ഇത് നമ്മുടെ ഫസ്റ്റ് ഡേ ട്രിപ്പാണ്. ഇന്ന് ഇവിടെ ലോക്കൽ സൈറ്റ് സീയിങ് ആണുള്ളത്. നാളെ സോളാങ് വാലി, മറ്റന്നാ കുളു. അങ്ങനെയാണ് ഇവർ പാക്കേജിൽ പറഞ്ഞേക്കണം. ഹഡിംബ ടെമ്പിളിലോട്ടുള്ള വഴിയാണത്. എന്തിനാ ഫുള്ള് മരം കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതൊക്കെ മരമാണ്.
മാന്റെ കൊമ്പുകള്. ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ചെവി പൊക്കാൻ. ആ അങ്ങനെ പിടി, ഒരു കൈ കൊണ്ട് പിടി. ആ ആ ഫോട്ടോ എടുത്ത്. വേറൊരു ഗെയിമാണ് ബോൾ എറിയുക. ജസ്റ്റ് മിസ്. ആ നോക്കാം നോക്കാം. ആ ആ ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. റിവർ ക്രോസിംഗ് ആണ് മെയിനായിട്ട്. आपको यहाँ छोड़ दूंगा चौक पे, आप घूम लीजिएगा, जब आपका हो जाए तब मैं कॉल कर മാൾ റോഡ് सामने माल रोड। മാൾ റോഡിലേക്ക് പോകാം. ഇതാണ് മണാലി മാൾ റോഡ്. എന്നിട്ടാണ് അവിടെ കിട്ടും, നമ്മ അവിടെ ചെല്ലുമ്പോഴാണ്. ആ ഇവിടെ നിന്നല്ല. മണാലിയിലെ ഫസ്റ്റ് ഡേ ലോക്കൽ സൈറ്റ് സീയിങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. നമുക്ക് സ്പെഷ്യലായിട്ട് റൗണ്ട് ടേബിളൊക്കെ തന്നിട്ടുണ്ട്. വാ ഫുഡ് എടുക്കാം.
ഇതൊക്കെയാണ് നമുക്ക് പാക്കേജിലുള്ള ഫുഡ്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. सिलेक्ट करा ना एक एक करा ഫുഡ് കഴിച്ച് നേരത്തെ കിടന്നുറങ്ങാനുള്ളതാണ്. നാളെ കാലത്ത് നേരത്തെ എണീറ്റ് നമുക്ക് സോളാങ് വാലി പോകാനുള്ളതാണ്. സോളാങ് വാലി യോ